സർജിക്കൽ ട്രീറ്റ്മെന്റ്സ് അതുപോലെ അതൊന്നും അല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സ്നോറിങ് മാറ്റാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സിമ്പിൾ ട്രീറ്റ്മെന്റ് ഇല്ല. കാരണം നമ്മുടെ റീസൺ എന്തുകൊണ്ടാണ് ആ സ്നോറിങ് ഉള്ളത്, ആ റീസൺ അനുസരിച്ചുള്ള ചികിത്സ മാത്രമേ പറ്റത്തുള്ളൂ. ഇപ്പം ചില ഡിവൈസ് ഉണ്ട്. ഇപ്പം മൂക്കിന്റെ കൊളാപ്സ് ആണെങ്കിൽ മൂക്കിൽ പുറമേ വെക്കുന്ന ഒട്ടിക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ട്, അത് വെച്ചാൽ ചിലർക്ക് കഴിയും. പക്ഷേ പലപ്പോഴും മൂക്കിന്റെ മാത്രം പ്രശ്നമല്ല. 90% കേസുകളിലോ 95% കേസുകളിലും തൊണ്ടയുടെയും പ്രോബ്ലമോ അല്ലെങ്കിൽ നാക്കിന്റെ പ്രോബ്ലമോ താടിയലിന്റെ പ്രോബ്ലം ഒക്കെ ആയിരിക്കാം. അങ്ങനെയുള്ള കേസുകളിലൊന്നും ഇത് വെച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. വേറൊന്നുള്ളത്, ചില വ്യക്തികൾക്ക് മലന്ന് കിടന്നാൽ കൂർക്കം വലിയും. അത് നമുക്ക് സ്ലീപ് സ്റ്റഡിയിലേ മനസ്സിലാകത്തുള്ളൂ. സൈഡ് ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ കൂർക്കം വലി കുറയുന്നവരുണ്ട്. പിന്നെ അതേപോലെ ചിലർക്ക് ഈ വയറ്റിൽ നിന്നുള്ള റിഫ്ലക്സ്, ദഹനരസം, ടെൻഷൻ കൂടുതലുള്ളവർക്ക് ദഹനരസം കയറി വന്നിട്ട് തൊണ്ടയിൽ ഒരു നീർവീക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്കും കൂർക്കം വലി വരും. അങ്ങനെയുള്ളവർക്ക് ഞാൻ എപ്പോഴും പറയും, ഒന്ന് സൈഡ് ചെരിഞ്ഞ് കിടക്കുക, പുറകിലൊരു പില്ലോയോ അല്ലെങ്കിൽ ചില വെക്കാവുന്ന ചില ഡിവൈസസ് ഉണ്ട്. പിന്നെ ഏറ്റവും പ്രധാനം ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ആണ് കേട്ടോ. ഒബീസിറ്റി ഉള്ളവർക്ക് സ്ട്രെസ് ലെവൽ കുറയ്ക്കുക. സ്ട്രെസ്സാണ് വൺ ഓഫ് ദ മെയിൻ റീസൺ ഫോർ ഒബീസിറ്റി ഓൾസോ. പിന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കുക, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ്. ഇത് സ്ലീപ്പ് ഡ്യൂറേഷൻ, ടൈം കൂട്ടുക. ഇവരൊക്കെ 3 മണിക്കൂർ 4 മണിക്കൂർ ഉറങ്ങി മതി എന്ന് വിചാരിക്കുന്നവരാണ്. മൂന്നാമത് നമ്മുടെ ഭക്ഷണം കുറയ്ക്കുക. പലരും ജിമ്മിൽ പോയി അത് ഇതൊക്കെ ചെയ്യും, മസിൽ ഡെവലപ്പ് ചെയ്യാന്നുള്ള ഗുണമൊക്കെ ഉണ്ട്. പക്ഷേ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഭക്ഷണം കുറയ്ക്കുക എന്നുള്ളത്.